ഹലോ. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ അതുകൊണ്ട് തന്നെ സൈഡ് സീറ്റും അതുപോലെ പാട്ടൊക്കെ ഉള്ള ബസ് നോക്കിയിട്ടാണ് കയറിയത്. നല്ല നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല നൊസ്റ്റാൾജിയൊക്കെ വരുന്ന ഒരു കുറേ പാട്ടുകളൊക്കെ കേട്ട് അതുപോലെ തന്നെ 5 രൂപ ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ വീട്ടിലെത്തുന്നതിന് മുന്നേ നമുക്ക് വേറെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ DTTC ഓഫീസിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് നേരെ ജ്യൂസ് കുടിക്കാൻ പോയി. നമ്മളിന്ന് ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് അതിൻ്റെ ഇടയിൽ കൂടെ കുറേ വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. കുറേ തമാശയും അതുപോലെ തന്നെ കുറേ സീരിയസ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ നേരെ ബസ് പിടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. ബസ് സ്റ്റോപ്പിലെത്തി നമ്മൾ തിരിച്ച് 2 വീലറൊക്കെ എടുത്തിട്ടാണ് വീട്ടിലോട്ട് പോയത്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.